കോൺഗ്രസ് ഈ ലൈൻ തെറ്റിപ്പോയി, ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. കാരണം ആ കോടതിയുടെ വിധി നോക്കണം, വിധി വായിച്ചിട്ട് വരവാരുതി വഴക്കുമായിട്ട് ഇറങ്ങാൻ. ആ വിധി നിങ്ങൾക്കറിയാം 2018 സുപ്രീം കോടതിയുടെ കമന്റ് ഉൾപ്പെടെ കോട്ട് ചെയ്തിട്ടാ വിധി പറഞ്ഞിരിക്കുന്നത്. വേറൊന്നുകൂടെ ആ കോടതി പറഞ്ഞു, ഒരു എം പി ആണ് ഇയാൾ എന്നതുകൊണ്ട് ഒരു മാപ്പും അർഹിക്കുന്നില്ല എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുക. എന്താ കാര്യം? കാര്യം പറഞ്ഞു, എഫ്ആർ വിമാന ഇടപാടിൽ സുപ്രീം കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആർക്ക്? ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിനെതിരെ. ആ അന്വേഷണം ഉത്തരവിട്ടപ്പോ ആ ഉത്തരവിനെ വളം നന്നായി എന്നൊക്കെ പറയാന്നുള്ളതല്ലാതെ വേറെ വർത്തമാനം പറയാം. ആ ഉത്തരവ് വളരെ സംഭവമായി പോയെന്നായിരുന്നു പറഞ്ഞത്. ആ ഉത്തരവിനെ പുള്ളി ഇതോടുകൂടി മോഴി കള്ളനാണ് തെളിഞ്ഞെന്നും മറ്റു പറയും പ്രഖ്യാപിച്ചു. എങ്ങനെ പ്രധാനമന്ത്രിയെ കള്ളം വിളിക്കോ അങ്ങനെ? ആ കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ, കോടതി വിധി വരട്ടെ എന്ന് നോക്കണ്ടേ. അതിന്റെ ആ ഇപ്പോഴത്തെ ഈ സൂറത്ത് വിധിയിൽ ആ സി ജെ എം ഈ സുപ്രീം കോടതിയിലെ ക്ഷമാപണം, അന്ന് രാഹുല് ക്ഷമാപണം നടത്തിയ കോടതി രക്ഷപ്പെട്ടു സുപ്രീം കോടതി. ആ കാര്യം ആ വിധി എടുത്ത് കാണിച്ചിരിക്കുക. അപ്പൊ പിന്നെ നമ്മൾ നിയമപരമായ കാര്യം നോക്കണ്ടേ. കോൺഗ്രസ് അഭിപ്രായത്തിൽ എന്തോ അബദ്ധം പറ്റിപ്പോയതാ. ഈ വിധിയെല്ലാം വായിച്ചിട്ട് വേണമായിരുന്നു. ഒന്നാമത് രാഹുൽ ഗാന്ധി തന്നെ ആദ്യമേ കുഴപ്പം സൃഷ്ടിച്ചു. വിധി കേട്ട ഉടനെ ഈ വിധി കേൾക്കുന്നില്ല, വിധിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വർത്തമാനം പറഞ്ഞു. വിധിയായി ഞാൻ സ്വീകരിക്കുന്നു, നിയമപരമായി ഞാൻ മുന്നോട്ട് പോകുന്ന അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഇന്ത്യയിലെ ജനകോടികളുടെ കൈയടി അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. ഞാൻ ഈ വിധിയെ മാനിക്കും, വേറൊരു കോടതി വിധിയെ മാനിക്കുന്നു. ഇനി എല്ലാ വശവും പരിശോധിക്കും. ഞാൻ ഇതിന്റെ അപ്പീൽ കൊടുത്ത് എന്നെ ഞാൻ നല്ല എന്റെ എന്റെ നിലവാരത്തിൽ തെളിയിച്ച് ഞാൻ കടന്നു വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ രക്ഷപ്പെട്ടനെ. ഇത് പറ്റിയല്ല അത് പറയാൻ. കാരണം മോദി സമുദായത്തെ അപമാനിച്ചിരിക്കുന്ന വല്ല കാര്യമുണ്ട് അദ്ദേഹത്തിന്? ഞാൻ ഉദാഹരണം പറയാം. ബഹുമാനപ്പെട്ട കെ എം മാണി ധനകാര്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഹൈക്കോടതിയിലെ ഇത്ര കമന്റ് വന്നുള്ളൂ. ആ വിഷയത്തിൽ കെ എം മാണിക്ക് ഓവർ ആങ്സൈറ്റിയോടുകൂടിയുള്ള പ്രവർത്തനം ഉണ്ടായി എന്നൊരു എക്സ്ട്രീനിസ് എന്നൊരു വാക്കേ വന്നുള്ളൂ, രാജിവെച്ചു. എന്നിട്ട് സുപ്രീം കോടതി പോയി ആ വാക്ക് നീക്കം ചെയ്യിച്ചു, അങ്ങ് തിരിച്ചു വന്ന് മന്ത്രിയായി. അദ്ദേഹത്തിന് കുഴപ്പമൊന്നും ഉണ്ടായോ? സി എച്ച് മുഹമ്മദ് പോയ കേരളത്തിൽ ഏറ്റവും മാന്യനായ ഒരു മന്ത്രിയായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന നേതാവാണ് സി എച്ച്, മഹാനായ സി എച്ച്. ആ സി എച്ചിനെയും ഹൈക്കോടതി തട്ടി എലക്ഷൻ. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു? സുപ്രീം കോടതി പോയി. സുപ്രീം കോടതിയുടെ ഇരുഷൻ മഞ്ഞന്റെ വിധി കഴിച്ച് അദ്ദേഹം വീണ്ടും വന്ന് ഇവിടെ ഇവിടെ ഉപമുഖ്യമന്ത്രി വരെ ആയില്ല അദ്ദേഹം. അത് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ അബദ്ധം കാണിച്ചുകൊണ്ടെന്ന് എവിടെ പോയി നിൽക്കും? കോൺഗ്രസ് പ്രവർത്തനം നീ കേരളം മുഴുവൻ പ്രകടനമായിട്ട് കിടക്കുക, എങ്ങനെ രക്ഷപ്പെടാനാണ്? ഈ പ്രകടനം മുഴുവൻ ഈ കോൺഗ്രസിനെ തകർത്തുകൊണ്ട് കോൺഗ്രസ് അനുഭാവികളെ കൂടെ തകർക്കും. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ വിധിയാണ്. വിധി പറഞ്ഞ ആ നിമിഷം തന്നെ അപേക്ഷ കൊടുത്തപ്പോഴേ 30 ദിവസത്തേക്ക് വിധി മരവിപ്പിച്ചല്ലോ. അതിന്റെ നിയമവശം കൂടെ ഒന്ന് സൂചിച്ച് അറിഞ്ഞിരിക്കും. എന്താ അറിയോ, വിധി മരവിപ്പിച്ചു എന്നതുകൊണ്ട് വിധി ക്യാൻസൽ ആയിട്ടില്ല, അവിടെ പ്രശ്നം. അപ്പീൽ കൊടുക്കുന്നതിന് വേണ്ടി 30 ദിവസത്തെ അവധി കൊടുത്തിരിക്കുന്നു, മരവിപ്പിച്ചിരിക്കുന്നു. പക്ഷെ വിധി നിൽക്കുക. ആ വിധി നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് പാർലമെന്റിലെ സെക്രട്ടറി, ലോക്സഭാ സെക്രട്ടറിയേറ്റ്, ലോകസഭാ സെക്രട്ടറി ഇങ്ങനെ എം പി സ്ഥാനം ക്യാൻസൽ ചെയ്തത്. ആ വിധി നിൽക്കുക. അതാണ് ആ ഭരണഘടനാപരമായ നിയമപരമായ ആ കാര്യങ്ങളൊക്കെ പരിശോധിക്കാതെ വെറുതെ ചാടി ഇറങ്ങാൻ പാടില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ കോൺഗ്രസ് പ്രവർത്തനേക്കാൾ എനിക്ക് വേദന തോന്നി. കാരണം ഇതുപോലെ ഇപ്പോഴും കേസും വഴക്കുമായിട്ട് നടക്കുന്ന ഒരാളായ ഞാൻ ഇതെല്ലാം നേരിടുന്ന ആളാ. ഏതായാലും ഇദ്ദേഹം അബദ്ധത്തിലേക്ക് ആടുന്നു. ഞാൻ കെ സി വേണുപാലെ കിട്ടുമെന്ന് നോക്കി, ഈ അബദ്ധം കാണിക്കില്ലെന്ന് പറയാൻ കിട്ടിയില്ല. കെ സി വേണുപാലും പുറകെ നിൽപ്പുണ്ട് രാഹുൽ ഗാന്ധി ഈ മണ്ഡലം പറയാനായിട്ട്. എന്ത് പറ്റി? കാരണം ഈ കെ സിയുടെ ഉപദേശങ്ങളായിരിക്കുമോ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് രാഹുലിനെ പലപ്പോഴും എത്തിക്കുന്നു? എനിക്ക് സംശയം കെ സിക്ക് വല്ല അബദ്ധം പറ്റിയതാണോ ഇത്? ഒരു കാരണം ആ ഒരു ഉദാഹരണം കേട്ടെ, ആ ജഡ്ജിമെന്റ് വന്നപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയെ ബഹുമാനിക്കുന്നു, വിധിയെ അംഗീകരിക്കുന്നു, വിധിയെ ഞാൻ സ്വീകരിക്കുന്നു, ഞാൻ ബഹുമാനപ്പെട്ട അപ്പീൽ നൽകി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പോയാലും ഞാൻ എന്റെ നിരപരാധി തെളിച്ച് തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ ജനം അംഗീകരിക്കല്ലേ? ജനം കൈയടിക്കല്ലേ? കോൺഗ്രസ് പ്രവർത്തകർക്ക് ആത്മവീര്യം ഉണ്ടാകല്ലേ? ഇത് കോൺഗ്രസ് പ്രവർത്തകരുടെ ജീവിതവും കളഞ്ഞു. ഇതെല്ലാം റോഡിലിറങ്ങിയിട്ട് വല്ല ഗുണമുണ്ട്? റോഡിലിറങ്ങി പ്രകടനം നടത്തി നാരി നശിക്കുകയല്ലേ? കോതമ്പ് മനുഷ്യൻ ചീത്ത വിളിക്കുകയല്ലേ? എനിക്ക് വലിയ ദുഃഖമുണ്ട്. ഞാൻ ഇത് എന്താന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ലേ? ആ കോൺഗ്രസ് തീരുക.
ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു പ്രതിപക്ഷം ആവശ്യമാണ്. ആ പ്രതിപക്ഷം ഏറ്റവും നല്ല പ്രതിപക്ഷമായി വരാൻ പറ്റാവുന്ന ഏക പാർട്ടി കോൺഗ്രസ് ആണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് തകർന്നു പോയില്ലേ ബി ജെ പി? ഒരു ഇതിപ്പോ എന്നെ സംഭവം രാഹുൽഗാന്ധിക്കും അറിയാം, എനിക്കും അറിയാം, ഈ ചർച്ച പങ്കെടുക്കുന്നതും അറിയാം. ഒരു 10 കൊല്ലത്തേക്ക് മോദിയെ താഴ്ചയടിക്കാൻ ആര് നോക്കിയാലും നടക്കാൻ നമ്മൾ വഴക്കുണ്ടാക്കിയെടുക്കാനും സത്യം സത്യം പോലെ പോകുന്നു രാഷ്ട്രീയം. ഞാൻ 7 പ്രാവശ്യം എം എൽ എ ആളാണ് ഞാൻ, എനിക്കറിയാം ഇവിടുത്തെ ജനം ട്രെൻഡ് മനസ്സിലായി. ഇവിടെ മറ്റു വിഷയത്തിലേക്ക് പോകുന്നില്ല, അല്ലെ ഒരെണ്ണം കൂടെ തമാശ പറഞ്ഞേന്. അതുകൊണ്ട് ഈ അബദ്ധം കാണിക്കാതെ മര്യാദയ്ക്ക് നിയമപരമായി നേടാൻ സാധ്യത കുറവാണ്. എന്നറിയോ, മോദി സമുദായത്തെയാണ് അപമാനിച്ചിരിക്കുന്നത്, മനസ്സിലായില്ലേ? വളരെ അപകടകരമായ സ്ഥിതിയാണ്. ഞാൻ അത് മുഴുവൻ വായിച്ചതുകൊണ്ടായി പറയുന്നത്. ഞാൻ നോക്കിയിട്ട് ഏതെങ്കിലും ജഡ്ജിക്ക് ഒരു മനസമാധാനത്തെ പോട്ടെ എന്ന് ഒരു രാഷ്ട്രീയ നേതാവിനെ രക്ഷപ്പെടട്ടെ എന്ന് വെച്ച് ക്ഷമിച്ചില്ലെങ്കിൽ ശിക്ഷ ഉറപ്പാ, കളയാൻ കഴിയില്ല. കോടതി ഒന്നും കുറ്റപ്പെടുത്തരുത്, കുറ്റപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. അത് വായിച്ചു നോക്കിയാൽ അതുകൊണ്ടാണ് പറയുന്നത്. ആ ജഡ്ജമെന്റ് എടുത്ത് വായിക്കും, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോ പാർലമെന്റിൽ നിന്ന് ഒരു ഒരു രണ്ടൊന്നോ ഒരാഴ്ച താമസിച്ചാലും ഈ എം എൽ എം പി സ്ഥാനം കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു അഭിപ്രായക്കാരനായ. അതിനാ ചോദിച്ച രാഷ്ട്രീയം കളിച്ചോ, എനിക്ക് സംശയമുണ്ട്, എനിക്കറിയത്തില്ല. പക്ഷെ നിയമം അനുസരിച്ച് അന്നേരം ചെയ്യണം. അല്ല പി സി, ഇവിടെ ഇവിടെ ആ വിഷയത്തിൽ ഇപ്പോൾ വസന്ത് തെങ്ങുംപള്ളിയും കോൺഗ്രസും പറയുന്ന എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വസന്ത് ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞല്ലോ, നായര് പിടിച്ച പുലിവാല്, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാ നായർമാരും പുലിവാല് പിടിച്ചു എന്നല്ലോ. അപ്പോൾ മോദി എന്ന സമുദായത്തെ അവഹേളിക്കാൻ വേണ്ടിയല്ല അങ്ങനെ ഒരു പരാമർശം നടത്തിയത്, അത് കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം അതിനുണ്ട് എന്നാണ് ഇവർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അത് പക്ഷെ സമർത്ഥിക്കാനാകുന്നില്ല, അതാ പ്രശ്നം. ഞാൻ പറഞ്ഞു, അവരങ്ങനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിന് ഒരു വിരോധവും എനിക്കില്ല. എങ്ങനെ പിടിച്ചിരിക്കണ്ടോ? ഈ മുങ്ങിച്ചാകുന്നവന് പുൽത്തുരുമ്പം ഒരു ആരോഗ്യമാണല്ലോ. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് 3 മോദിമാരുടെ പേര് പറഞ്ഞോണ്ട, മനസ്സിലായി? ഞാൻ വിശദീകരിക്കുന്നില്ല. ആ സമുദായത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ സമുദായത്തെ അപമാനിച്ചതാ, അത് വായിച്ചാൽ അറിയാം. അവിടെയും എനിക്ക് എന്റെ അഭിപ്രായം മാന്യമായിട്ട് അങ്ങനെ പറഞ്ഞത് ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഈ മാന്യൻ ആ കോടതിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടതായിരുന്നു. കാരണം അബദ്ധം പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി, അബദ്ധം എന്ന് പറയണം, അബദ്ധമാണല്ലോ. പിന്നെ വായിക്ക വന്നതെല്ലാം പറയുന്ന ഒരു സ്വഭാവക്കാരൻ അങ്ങേര്, അങ്ങേര് ഒരു നേതാവായിട്ട് ഞാൻ കാണുന്നില്ല. കോൺഗ്രസിന് പറ്റിയ ഒരു നേതാവുമല്ല. ആ അതാ സഹോദരിയുടെ പേര് ഞാൻ പറഞ്ഞു. എത്ര ഭേദമാവര്, അവരുടെ സംസാരവും ആ ഇന്ദിരാഗാന്ധിയെ പോലെ തന്നെയാണ് ഇരിക്കുന്നത് അവര്. ആ പ്രിയങ്ക എന്താ സംശയം? അവർ വളരെ ബുദ്ധിപൂർവ്വം സംസാരിക്കുള്ളൂ. ഇയാളെ പുറകിലേ നിൽക്കുള്ളൂ, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, എല്ലാം ഞാൻ നോക്കാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞ ഇത് ഇങ്ങേർക്ക് ഇനി ഒരിക്കലും രക്ഷയില്ല. പോയി കേരളത്തിൽ 2 ബൈ ഇലക്ഷൻ ആയി. ആ കാര്യങ്ങൾ ഇനി ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ലീഗുകാരും ആ കോൺഗ്രസും LDFഉം ബി ജെ പി NDAയും കൂടെ ആലോചിക്കുക എന്നുള്ളതല്ല, വേറെ ഒന്നുമില്ല. സ്ഥാനാർത്ഥി ഇപ്പോഴേ കണ്ടുപിടിച്ചു, മത്സരം ഉണ്ടാവും, ഒരു തർക്കവും വേണ്ട. യാതൊരു കാരണവശാലും സുപ്രീം കോടതി പോയി ഇരുന്നാലും ഇതിന് സ്റ്റേ കിട്ടാൻ ഒരു സാധ്യതയില്ല. സ്റ്റേ കിട്ടിയില്ല, സ്റ്റേ കിട്ടുന്നത് പ്രത്യേകം ഉണ്ട് കേട്ടോ. ഈ ജഡ്ജ്മെന്റിനെ സ്റ്റേ അല്ല, വിധിന്യായത്തിന് മുഴുവൻ സ്റ്റേ കിട്ടണം സുപ്രീം കോടതി, അല്ലെങ്കിൽ പിന്നെ രക്ഷയില്ല, ഇലക്ഷനിലേക്ക് പോകും. ഇതിപ്പം അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ ഉടൻ പുറപ്പെടുവിച്ചാണല്ലോ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനം, പാർലമെന്റ് ഒരു ഭരണഘടനാ സ്ഥാപനം, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കോടതികളും ഭരണഘടനാ സ്ഥാപനം. 3 ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അത് അങ്ങനെ പരസ്പരം കൂട്ടയടി ഉണ്ടാക്കുന്ന പ്രശ്നമില്ല. പറഞ്ഞു അത് അത് നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോയേ മതിയാവും. അതുകൊണ്ട് വഴക്കൊഴിവാക്കുക, കോൺഗ്രസ് പ്രവർത്തകർ പറ്റിയ അബദ്ധം, നമ്മുടെ നേതാവിന് അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് അംഗീകരിക്കുക, മേലിലാകാൻ അബദ്ധം പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് ഏതായാലും വേണുഗോപാലൻ എന്ന് ഇനി കുറ്റപ്പെടുത്താൻ ഞാനില്ല കേട്ടോ. വേണു ഒരു കേരളത്തിൽ നിന്നൊരു ഒരു ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു മാന്യനായ വ്യക്തി, മാന്യൻ എന്നുള്ള ഞാൻ പറയാം, ഡൽഹിയിൽ പോയി കോൺഗ്രസ് ഉന്നതമായ സ്ഥാനത്ത് എത്തി എന്ന് കാണുന്നത് എനിക്ക് സന്തോഷമുണ്ട്. ആ രമേശ് ചെന്നിത്തല കൂടെ കൂടുതൽ ഉണ്ടായിരിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ ഞാൻ ആരെയും ചെറുതാക്കാനും വലുതാക്കാനും പറയല്ലേ കേട്ടോ. അങ്ങനെ പോരട്ടെ, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു യോളിന്റെ പൊട്ടിച്ച് അയക്കാൻ ഇനി 8 കൊല്ലം കാര്യം മനുഷ്യൻ ഒരു ഗുണവും കിട്ടിയില്ലെന്ന് എല്ലാവരും പറയുകയും 8 കൊല്ലം ആഭ്യന്തര കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആയിരുന്നു, ആ പ്രതിരോധ മന്ത്രിയായിട്ടിരുന്നു. നിസ്സാര കാര്യമാണോ? നമുക്ക് അഭിമാനമില്ലേ? മലയാളിയാണ് എന്നതിൽ നമുക്ക് അഭിമാനം കൊള്ളാം. ഞാനതാ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ വേണുഗോപാലിനെ ഒന്ന് കുറ്റപ്പെടുത്താൻ ഞാനില്ല. ഈ ആരാണ് ഈ രാഹുലിന് ഉപദേശം കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ രാഹുലിന് ഉപദേശം രാഹുൽ തന്നെയാണ്. കാരണം
എനിക്ക് പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതിന് പരിഹാരങ്ങളും മനസ്സിലോട് പറയുന്നില്ല. ഇങ്ങനെ അന്നേരെ കമന്റ് അടിച്ചു, അത് വേണുപോലെ പറഞ്ഞിട്ടല്ലല്ലോ. വിധി വന്ന് അന്നേരം വർത്താനം പറഞ്ഞു, ഒന്ന് അത് വായിച്ചു നോക്കിച്ചോട്ടെ വിധി വെച്ചോട്ടെ വർത്താനം പറയാം. യാതൊന്നുമില്ല, ബ്ലണ്ടായിട്ട് അങ്ങ് അടിക്കില്ലായിരുന്നു. ഇത് ഉടനെ ബി ജെ പിക്കാരുടെ മുഖത്തോട് കേട്ടേണ്ട കാര്യം, പ്രധാനമന്ത്രി എത്തിച്ചിട്ട കാര്യം. ഇപ്പൊ നരേന്ദ്രമോദി നേരിട്ട് ഇടപെടുകയല്ലേ, അവിടെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഫോണിൽ വിളിച്ച് ആളെ ചുറ്റിച്ചാക്കാൻ പറഞ്ഞിരുന്നു. ആരോട് പറയാൻ കൊള്ളു, ഇത് മോശമായി പോയി. അത്രയും താഴെയുന്ന ആളല്ലല്ലോ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു സ്ഥാനമില്ലേ? പ്രത്യേകിച്ച് ആരാ ഇന്ന് ലോക രാഷ്ട്രം മുമ്പിൽ ഏറ്റവും അംഗീകാരമുള്ള ജന നേതാവായിട്ട് ഉയർന്ന ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ബി ജെ പിക്കാരനാന്ന് പറഞ്ഞ് ബി ജെ പി തീർന്നതിന് കാര്യമുണ്ടോ? അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് അത്ര മുകളിലാണ് നിൽക്കുന്നത്. ഇന്ത്യ സാമ്പത്തിക രംഗത്ത് അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയാണ്. ഇന്ത്യയുടെ പ്രത്യേകതയാണ് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ ഉയരുന്നു. ഇവിടെ വിമാനം മേടിക്കുന്നതിന് 3000 കോടി രൂപ എന്ന് കണ്ടില്ലായിരുന്നു. അതായത് ഇങ്ങോട്ട് വരുന്ന ഒരുത്തിനും പേടിപ്പിക്കാൻ വരണ്ടെന്ന് മനസ്സിലായില്ലേ? ചൈനയുടെ സാധനമൊക്കെ ഒന്ന് മേടിച്ചിട്ട് കളയുക. ഇതിനും ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? കാലപ്പിടിക്കായിരുന്നു ചൈനയുടെ. ഇത് ഒരു കാലപ്പിടുത്തത്തിന് പോലും മേടിച്ച് താഴെ കളഞ്ഞല്ലോ. കാശ്മീരിലെ പ്രശ്നം എന്തായി? മനസ്സമാനത്തിൽ മനുഷ്യ പോകാൻ വരെ. ഈയിടെ എന്റെ സുഹൃത്തുക്കളിൽ അങ്ങോട്ട് ടൂർ പോയി കാശ്മീരിന്. പണ്ട് പോയാൽ കേട്ടില്ലായിരുന്നു, ഇപ്പൊ സുഖമായിട്ട് അവിടെ അങ്ങനെ പോയി. മനസ്സിലായില്ല, ഒരു തർക്കവുമില്ല. പണ്ട് കെട്ട് പണ്ടുകെട്ടുകള് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഇന്ത്യ ഇന്ത്യ ആക്കിക്കൊണ്ട് വരുന്ന ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണ ജനങ്ങളെ പിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അബദ്ധം പറഞ്ഞ് കോൺഗ്രസ് നശിക്കരുത് എന്നാണ് എന്റെ അഭ്യർത്ഥന.